ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിൽ പലരും ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നം ആകാതിരിക്കാം. ആർക്കെങ്കിലും ഈ ഞാൻ പറയാൻ പോകുന്ന കാര്യം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ മസ്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. എനിക്ക് ഇതിൻ്റെ സൊല്യൂഷൻ അറിയത്തില്ല, അതുകൊണ്ടാണ് പറയുന്നത്. സോ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇന്ന് ഞാനിപ്പോൾ തജിക്കിസ്ഥാനിലാണ്. തജിക്കിസ്ഥാനിൽ ഇപ്പോൾ 9 something ആയ സമയത്ത് എന്ന് വെച്ചാൽ നാട്ടിലൊരു 9:45 കൂട്ടിക്കും. ആ സമയത്ത് എനിക്ക് ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്തപ്പോൾ ഡയറക്റ്റ് ഞാൻ പെട്ടെന്ന് അങ്ങ് ലോഗ് ഔട്ടായി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തുകൊണ്ട് ഇത്രയും ടെൻസ്ഡ് ആവുന്നതെന്ന്. കാരണം ഞാൻ ശരിക്കും ടെൻസ്ഡായിരുന്നു. കാരണം നവംബർ കഴിഞ്ഞ നവംബറിൽ ഒക്ടോബറിൽ ഇതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ആരോ ഹാക്ക് ചെയ്തായിരുന്നു അക്കൗണ്ട്, പഴയ അക്കൗണ്ട്. എന്നിട്ട് ഞാൻ പുതിയ അക്കൗണ്ട് തുടങ്ങിയതാണ്. അപ്പോൾ അതേ ഇഷ്യൂ തന്നെ എനിക്ക് വീണ്ടും വന്നു. ലൈക്ക് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ലോഗ് ഔട്ട് ആവുക. എന്നിട്ട് ഞാൻ പിന്നെ റീസൈൻ ഇൻ ചെയ്യാൻ നോക്കിയിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ റിക്കവറി പാസ്വേഡ് കൊടുത്ത് ഫോർഗെറ്റ് പാസ്വേഡ് കൊടുത്തിട്ട് പിന്നെയും ചെയ്തു. അപ്പോഴത്തേക്ക് വലിയ കുഴപ്പമില്ലാതെ വീണ്ടും വന്നു. പക്ഷേ ഭയങ്കര സ്ലോ ആയിരുന്നു നെറ്റ്. നെറ്റിൻ്റെ പ്രശ്നമല്ല, ഞാൻ വൈഫൈ കണക്ട് ചെയ്തു, അത് കഴിഞ്ഞ് മൊബൈൽ ഡേറ്റ് നോക്കി, അതിൻ്റെ ഒന്നും പ്രശ്നമല്ല. ഭയങ്കര സ്ലോ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ച് പ്രശ്നമൊന്നും കാണത്തില്ല. പിന്നെ എനിക്ക് ഇതുപോലെ വന്നു. അപ്പോൾ ഞാൻ വീണ്ടും പാസ്വേഡ് റീസെറ്റ് ചെയ്തു. അന്നേരവും ഇതേപോലെ പ്രശ്നം വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനിയും ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ ഫേക്ക് പ്രൊഫൈൽസ് റിമൂവ് ചെയ്യുന്ന ഒരു സമയമായിരുന്നല്ലോ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഭാഗമായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ഒരു ഫോട്ടോയും ഒരു റീല് ഞാൻ ചുമ്മാ അപ്ലോഡ് ചെയ്തു. അത് കഴിഞ്ഞപ്പം വലിയ കുഴപ്പമില്ലാതെ വർക്ക് ചെയ്തു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഒരു 11 മണിയായി. ഇവിടുത്തെ ഒരു 11:15 ആയപ്പം നാട്ടിലെ ഒരു 11:30 ആ റേഞ്ച് അങ്ങനെ ആയ സമയത്തേക്ക് വീണ്ടും ദൈപ്പം ഇപ്പം വീണ്ടും ഇങ്ങനെ ആയി. അന്നേരം ഞാൻ ശരിക്കും ടെൻസ്ഡായി. കാരണം ഇതിപ്പോൾ എനിക്ക് മാത്രമേ വരുന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. പക്ഷേ ബാക്കിയുള്ളവർക്കും വരുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. അന്നേരം ഞാൻ വീണ്ടും റീസെറ്റ് ചെയ്തു. ഇപ്പം റീസെറ്റ് ചെയ്തിട്ട് ഇരിക്കുവാണ്. അപ്പോൾ ഇപ്പോഴും എനിക്ക് ഫീഡൊന്നും റിഫ്രഷ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ പ്രൊഫൈൽ എടുക്കുമ്പം പ്രൊഫൈൽ ജസ്റ്റ് എൻ്റെ ഫോളോവേഴ്സ് ആ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് ആദ്യത്തെ ഒരു 3-4 ഡെക്ക് ഓഫ് ഫോട്ടോസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. റിഫ്രഷ് ചെയ്യാനൊന്നും പറ്റുന്നില്ല, സ്ക്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്താ പ്രശ്നം എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തു. ഗൂഗിൾ സെർച്ച് ചെയ്തപ്പം എല്ലാവർക്കും ഇതേ ഇഷ്യൂ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ റീസൺ എന്താണെന്നോ ഒരു കാര്യങ്ങളും അറിയത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. ഓക്കെ, അത് പറയാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ ഈ സമയം ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം അൺഇൻസ്റ്റാൾ ചെയ്തു, എന്നിട്ട് വീണ്ടും റീഇൻസ്റ്റാൾ ചെയ്തു, എന്നിട്ട് ഒരു രക്ഷയില്ല, അങ്ങനെ ഒരു 2-3 തവണ ചെയ്തു. അത് കഴിഞ്ഞ് പാസ്വേഡ് ഒരു 3-4 തവണ ചെയ്തു മൊത്തത്തിൽ നോക്കുമ്പം. എന്നിട്ടും ഇപ്പം വീണ്ടും ഇതേ പ്രശ്നം തന്നെ. ലൈക്ക് എന്താ പ്രശ്നം എന്ന് അറിയത്തില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റിൽ ദയവിന്ന് മെൻഷൻ ചെയ്യുക. ഇതേ പ്രശ്നം എൻ്റെ അനിയത്തിക്ക് ഒരു 3 ദിവസം മുന്നേ വന്നായിരുന്നു. അവൾ നാട്ടിലാണ്. ഇത് വന്ന ഉടനെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ നമ്മൾ ഇതുപോലെ ലോഗൗട്ടായി, ആരിലെ ഹാക്ക് ചെയ്തതൊക്കെ പറഞ്ഞിട്ടിങ്ങനെ വന്നു. പക്ഷേ അത് പിന്നെ അന്ന് തന്നെ പാസ്വേഡ് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറി. വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇതേ പ്രശ്നം ഈ ഒരു കാര്യം ചിലപ്പം ഭയങ്കര നിസ്സാരമായിട്ട് കാണുന്നവരുണ്ടാവും, ഇതുപോലൊരു കാര്യമാണെന്നുള്ളത്. പക്ഷേ എനിക്ക് പക്ഷേ ഇതൊരു ഇച്ചിരി കാര്യമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഒരു അക്കൗണ്ട് പോയിൻ്റെ ക്ഷീണം എനിക്കിതുവരെ മാറിയിട്ടില്ല. രണ്ടാമത്തത് ഇതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ അത് ഇച്ചിരി പാടാണ് ഗൈസ്. അങ്ങനെ ഞാൻ എൻ്റെ അക്കൗണ്ടിലൊരു 3-4 തവണ പാസ്വേഡ് മാറ്റി. അത് കഴിഞ്ഞ് ഇപ്പം അക്കൗണ്ട് റിക്കവർ ആയോ എന്ന് ചോദിച്ചാൽ റിക്കവറായി. പക്ഷേ ഇപ്പം ഞാൻ നേരിടുന്ന പ്രശ്നം ഞാനിപ്പം സ്ക്രീൻ റെക്കോർഡിംഗ് ആയിട്ട് കാണിക്കാം. ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾ കാണുമ്പം ഭയങ്കര മിസ്മാച്ച് ആയിട്ടൊക്കെ തോന്നുന്നു, അതിൻ്റെ ടെൻഷൻ കൊണ്ടാണ്. അതുപോട്ടെ. പിന്നെ ഇപ്പോൾ അക്കൗണ്ട് റിക്കവറായി. ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് വെച്ചാൽ എനിക്ക് നോട്ടിഫിക്കേഷൻസ് കാണാൻ പറ്റുന്നില്ല, പിന്നെ എനിക്ക് ഫീഡ് റിഫ്രഷ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ തന്നെ പ്രൊഫൈൽ ഹോം എടുക്കുമ്പം അതെനിക്ക് എൻ്റെ ഫോളോവേഴ്സ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ താഴോട്ട് സ്ക്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ പറ്റുന്നൊരു കാര്യം, എനിക്ക് എൻ്റെ ഫ്രണ്ട്സിന് മെസ്സേജ് അയക്കാൻ പറ്റുന്നുണ്ട്. അവരയക്കുന്ന മെസ്സേജ് എനിക്ക് കിട്ടുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. പക്ഷേ വീഡിയോ കോള് അങ്ങോട്ട് എനിക്ക് കോള് പോകുന്നില്ല. ഇങ്ങോട്ട് വീഡിയോ കോൾ ചെയ്യുമ്പോൾ എനിക്ക് റിങ് വരും, എടുക്കുമ്പം പെട്ടെന്ന് കട്ടായി പോകുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം. പക്ഷേ ഇതെങ്ങനെ സോൾവ് ചെയ്യുമെന്നോ ഒന്നറിയില്ല. മേ ബി ഇൻസ്റ്റാഗ്രാമിൻ്റെ മെയിൻ സെർവറിന് വന്ന പ്രശ്നങ്ങളായിരിക്കാം. എനിവേ അക്കൗണ്ട് റിക്കവർ ആയിട്ടുണ്ട്. പക്ഷേ ഇത് എപ്പോൾ ആകുമെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കരുതില്ല. ആരെങ്കിലും ഇങ്ങനത്തെ ഒരു പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ എനിക്ക് ഈ വീഡിയോ കൊണ്ട് എനിക്ക് നിങ്ങൾക്ക് കൺവേ ചെയ്യാനുള്ള മെസ്സേജ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം ഇങ്ങനൊരു പ്രശ്നം ഫേസ് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇൻസ്റ്റാഗ്രാം അപ്ഡേറ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, എന്നിട്ടും വർക്ക് ചെയ്തില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് റീഇൻസ്റ്റാൾ ചെയ്തിട്ട് ലോഗിൻ ചെയ്ത് നോക്കുക. അതും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പാസ്വേഡ് റീസെറ്റ് ചെയ്യുക. പിന്നെ 2-factor authentication മസ്റ്റ് ആയിട്ട് ഓണാക്കിയിടുക. ഇങ്ങനെയൊക്കെ ചെയ്തുള്ള ഗുണം
നമ്മുടെ അക്കൗണ്ടിന് കുറച്ചുകൂടെ ഒരു സെക്യൂരിറ്റി കിട്ടും, നമുക്ക് കുറച്ചുകൂടെ നമ്മുടെ അക്കൗണ്ട് സെക്യൂർ ആയിരിക്കും. എനിക്കിപ്പം പറഞ്ഞു തരാൻ, അറ്റ് കറൻ്റ്ലി ഈ നമ്മൾ യുവർ അക്കൗണ്ട് ആസ് ബി ലോക്ക്ഡ് ഔട്ട് എന്നുള്ള മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, നിങ്ങളുടെ അക്കൗണ്ട് റിക്കവറായി എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ പറ്റുന്ന കുറേ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഫേസ് ചെയ്ത കാര്യമാണ്, നിങ്ങളത് ഫോളോ ചെയ്യുക. സോ കറൻ്റ്ലി എൻ്റെ അക്കൗണ്ട് ഇപ്പം പെട്ടെന്ന് റിക്കവറായി എന്ന് എനിക്ക് വിശ്വസിക്കുന്നു. ഇനിയുള്ള കാര്യങ്ങൾ എന്തോന്ന് എനിക്കറിയില്ല. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ അക്കൗണ്ട് എടുക്കുക, സെറ്റിങ്സ് എടുക്കുക, പേഴ്സണൽ ഇൻഫർമേഷനിൽ എടുത്തിട്ട് നമ്മുടെ പേര്, നമ്മുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ അഡ്രസ്, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടെന്ന് തോന്നുന്നു, ഈ കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിരിക്കുന്നു ഉറപ്പ് വരുത്തുക. എന്ന് വെച്ചാൽ നമ്മുടെ ഫോൺ നമ്പർ ആക്സസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം, ലൈക്ക് SMS വരണം. രണ്ടാമത്തത് മെയിൽ ID ആക്സസ് ചെയ്യാൻ പറ്റുന്ന മെയിൽ ID ആയിരിക്കണം. അവർ ലിങ്ക് അയക്കും, അതിനകത്തൊരു നമ്പർ വരും, 6-digit നമ്പർ വരും, അത് അടിച്ചു കൊടുത്താലേ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അതൊക്കെ പ്രോപ്പറാക്കുക, അതൊക്കെയാണ് എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. ഇത് ചെയ്താൽ നിങ്ങളുടെ അക്കൗണ്ട് സേഫ് ആണെന്ന് നമുക്ക് ഒരു നിലയിൽ, മീൻസ് ഒരു രീതിയിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അക്കൗണ്ടിൽ മെസ്സേജസ് ഒക്കെ അയക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഒന്നും ലോഡാവുന്ന കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഇനിയുള്ള ഇതിൻ്റെ ഒരു ബഗ് ഫിക്സ്, ഇൻസ്റ്റാഗ്രാമിൻ്റെ ബഗ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്, ഗൂഗിളിലും യൂട്യൂബിലും എല്ലാം ഇങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് അതേ ആ ഒരു ഇൻഫർമേഷൻ എനിക്കും ഉള്ളു. അപ്പം ഇൻസ്റ്റാഗ്രാം ഒരു അപ്ഡേറ്റിൽ അത് റിക്കവർ ചെയ്യുമായിരിക്കും, മെയിൻ സൂൺ ഒരു 2-3 hours ശരിയാവും, അയക്കാം. എന്താണ് സംഭവിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഞാൻ ഫേസ് ചെയ്ത കാര്യമാണ് പറഞ്ഞത്, നിങ്ങളിത് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിത് ഫേസ് ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ട് റിക്കവറായി, പ്രശ്നമൊന്നും ഇല്ല, സ്മൂത്തിലി ഇൻസ്റ്റാഗ്രാം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ദയവ് ചെയ്ത് മെൻഷൻ ചെയ്യുക. ഇപ്പോൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം റിക്കവർ ആകുവാണെങ്കിൽ ഉറപ്പായിട്ടും വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം ഇങ്ങനൊരു വീഡിയോ മാത്രം ചെയ്തിട്ട് എനിക്കിപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാം ഓക്കെ ആയെങ്കിൽ, ഞാൻ ചിലപ്പം ഇങ്ങനൊരു വീഡിയോ ഇൻസ്റ്റാഗ്രാം ശരിയായി എന്നുള്ള വീഡിയോ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും സ്റ്റിൽ ആ പ്രശ്നം നടന്നിട്ടിരിക്കണം, അതും നിങ്ങൾക്കൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയേക്കാം. അതുകൊണ്ട് എന്തായാലും ഈ അക്കൗണ്ടിൻ്റെ ഈ ഒരു ഇഷ്യൂ മാറിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ വെയിറ്റ് ഫോർ ദാറ്റ്. സോ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ സത്യം പറഞ്ഞാൽ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയെന്ന് തോന്നിയാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഷെയർ ചെയ്യുക, മേ ബി അവരും ഈ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവാം. അപ്പം അവർക്ക് ചിലപ്പോൾ കുറച്ചുകൂടി ഇൻഫോർമേറ്റീവ് ആയിട്ട് ഫീൽ ചെയ്യാം. എൻ്റെ കൂട്ടി ഞാൻ അനുഭവിക്കുന്ന പോലത്തെ പ്രശ്നം എൻ്റെ ഒരു അക്കൗണ്ട് പോയല്ലോ, അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം കഷ്ടപ്പെട്ട് ഫോളോവേഴ്സ് അല്ലെങ്കിൽ കുറച്ച് റീച്ചൊക്കെ ഉണ്ടാക്കി എടുക്കുന്നവരെ സംബന്ധിച്ച് ഇത് ഭയങ്കര വലിയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോസ് ഇനിയും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓണാക്കി ഇടുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്ഡേറ്റ് കറക്റ്റ് സമയത്ത് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ടിൽ ദെൻ, ശുഭമാഗി സൈനിങ് ഓഫ്. ബൈ.